നമ്മളിന്ന് ഇവിടെ ഇല്ലായിരുന്നു. രാവിലെ നമ്മൾ ഇവരെ ഇട്ടിട്ട് ഹോസ്പിറ്റലിൽ പോയത് കാരണം ഇവർ ഇത്രയും നേരം കെട്ടിയിട്ടേക്കുമായിരുന്നു. അത് കാരണം ഇവരെ കുറച്ച് നേരം ഇനി ശൂശു വെക്കാനൊക്കെ ഇറക്കിയതാണ്. അപ്പോൾ അവരെ കുറച്ച് നേരം ഇനി അഴിച്ചു വിടട്ടെ. ഞാൻ ഇവരുടെ ഇത് കെട്ട് പൊട്ടിച്ചു വിടുകയാണ്. അവരോടി കളിച്ചിട്ട് വരട്ടെ. കുറച്ച് നേരം ഇനി കുറച്ച് നേരം അവരിങ്ങനെ നടത്തണം. ഇന്നാണെങ്കിൽ ഒന്നും നടത്താനോ ഒന്നും കൊണ്ടുപോയിട്ടില്ല. നമ്മൾ ഹോസ്പിറ്റലിൽ പോയേക്കുമായിരുന്നു. അത് കാരണം അവരിങ്ങനെ കിടന്ന് ഇത്രയും നേരമായിട്ട് നമ്മൾ വരുന്നേ നോക്കിയിരിക്കുമായിരുന്നു. ഇനി കുറച്ച് നേരം ഇതൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ട് കെട്ടഴിച്ച് വിടണം. നമ്മൾ പുറത്തോട്ട് എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മളവരെ അടച്ചിടുക അല്ലെങ്കിൽ കെട്ടിയിടും. കെട്ടിയിട്ടില്ലെങ്കിൽ അവരെവിടെയെങ്കിലുമൊക്കെ പോയി എങ്ങനെയെങ്കിലും ആരെങ്കിലും വരുവാണെങ്കിൽ എല്ലാം ഭയങ്കര ഇതായിരിക്കും. കെട്ടിയിടുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. സാറ ഇത്രയും നേരമായിട്ട് ഇറങ്ങിയതൊന്നുമില്ല, അവിടെ മാറിയിരിക്കുകയായിരുന്നു. ഇങ്ങ് വാ. ഒരുപാട് ദൂരത്തോട്ട് ഓടിപ്പോയി എനിക്ക് പിടിക്കാൻ ഭയങ്കര ഇതായിരിക്കും. അതാണ് ഞാൻ അവരുടെ ബെൽറ്റ് ഇങ്ങനെ ഇട്ടേക്കുന്നത്. നമ്മളൊന്നിങ്ങനെ ചവിട്ടിയാൽ മതി, നമുക്ക് കിട്ടും. പെട്ടെന്നൊന്നും കിട്ടത്തില്ല. ഇങ്ങനെ ലൂണിയാണെങ്കിൽ അപ്പുറത്ത് വാതിക്കലോട്ട് ഓടിപ്പോയി. ഇത് കണ്ടോ, ചിങ്കുമണിയായിരുന്നു. നോക്കിക്ക, മരക്കുറ്റിയുടെ ഇത്. എൻ്റെ ഇച്ചിച്ചി ചിങ്കു പോയി എന്താ ഇച്ചിച്ചി എടുത്തോണ്ട് വന്ന്. ചിങ്കുവിൻ്റെ ബെൽറ്റിൽ ഇനി നമുക്ക് പിടിക്കണം, അല്ലെ അവൾ ഇനി അത് വീണ്ടും എടുക്കാൻ പോകും. വാ കുഞ്ഞാവാ, പോകാം. ലൂണി വന്ന് ഓടിപ്പോയിട്ട്. അപ്പം ഇവരെ വൈകുന്നേരമുള്ള പരിപാടി കഴിഞ്ഞപ്പോൾ ടാറ്റ. നമുക്കിനി നാളെ വരാമേ. ടാറ്റ.